മാന്യ സുഹൃത്തുക്കൾക്കെല്ലാം നമസ്കാരം. ഞാൻ സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം PK ഗോപി. ഇങ്ങനെ ഒരു കവിത എഴുതാനുള്ള സാഹചര്യം ഡോക്ടർ ദീപേഷ് കരിമ്പുംകരയുടെ കാവ്യരൂപൻ്റെ കാൽപ്പാടുകൾ എന്ന ഗ്രന്ഥം വായിച്ചതാണ്. അതിനു മുൻപ് ഞാൻ ആലങ്കോട് ലീലാകൃഷ്ണൻ്റെ പിയുടെ പ്രണയപാപങ്ങൾ വായിച്ചിരുന്നു. അന്ന് മനസ്സിൽ തോന്നിയ ഒരു കവിത മധുരക്കയ്പ് എന്ന പേരിൽ എഴുതുകയും അത് മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ചു വരികയും ചെയ്തിരുന്നു. പി എൻ്റെ കാവ്യാവബോധത്തിൽ എവിടെയോ മറഞ്ഞ് ലയിച്ച് നിശബ്ദമായി കിടപ്പുണ്ട് എന്നത് എനിക്ക് ബോധ്യമുള്ള കാര്യം. അതുകൊണ്ടായിരിക്കാം ഒരു പുസ്തകം, ശ്രീ ദീപേഷിൻ്റെ പുസ്തകം വായിച്ചപ്പോൾ ഇങ്ങനെ ഒരു കവിതയായി അത് ലയിച്ചു ചേർന്ന് ഒഴുകിയത്. കവിത ആസ്വാദകർക്ക് സമർപ്പിക്കുകയാണ്. ആദ്യത്തെ ചൊല്ലലാണ്, ചില അപാകതകൾ വന്നേക്കാം, ക്ഷമിക്കണം. കവിതയ്ക്ക് പേരിട്ടത് അനശ്വരൻ്റെ ആത്മസത്രങ്ങൾ എന്നാണ്. കഴിവതും കവിത ആവർത്തിക്കാതെ സമയം ലാഭിച്ച് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. സദയം കേട്ടാലും. അനശ്വരൻ്റെ ആത്മസത്രങ്ങൾ. ആസുരേശ്വരം തേടി വന്ന ജ്ഞാത ദേശഭൂപടം നെഞ്ചോടു ചേർത്തവൻ, ആൽമരച്ചോട്ടിലന്തിയുറങ്ങിയോൻ ആകാശമേഘഭൂപാളമായവൻ. ആസുരേശ്വരം തേടി വന്ന ജ്ഞാത ദേശഭൂപടം നെഞ്ചോടു ചേർത്തവൻ, ആൽമരച്ചൊട്ടിലന്തിയുറങ്ങിയോൻ ആകാശമേഘഭൂപാളമായവൻ. കാവ്യബുദ്ധൻ അല്ലല്ല പ്രേമവിഡ്ഢി ഭ്രാന്തകാമൻ പ്രളയതീർത്ഥാടകൻ, വീണിടത്താക ഗന്ധർവ വീണയിൽ വീര്യസംഗീതമൂറ്റിപ്പകർന്നവൻ. ഏകനായേഴു ലോകവും വാസന്ത കോകിലങ്ങൾക്കു ദാനം കൊടുത്തവൻ, ഓർമ്മയിൽ പൂത്ത തുമ്പയും തെച്ചിയും ഗ്രാമവേരോടെ വാരിപ്പുണർന്നവൻ. മാമലയ്ക്കും പുഴകൾക്കുമപ്പുറം മാളമില്ലാതലഞ്ഞ സാങ്കൽപ്പികൻ, മാടി മാടി വിളിച്ച നഗ്നാംബരപ്പിലിയോരോന്ന് ചുംബിച്ചു നിന്നവൻ. നീല നക്ഷത്രരാഗങ്ങൾ ഓരോന്നു ഭൂമിയിൽ പെയ്ത കണ്ണീർ കുടിച്ചവൻ. വേദനത്തിങ്കൾ നൊന്തു പിറക്കുവാൻ ഏതു രാത്രി തൊഴുത്തിലും പോയവൻ. പൂജ ചെയ്തിടത്തെല്ലാം ശിവാക്ഷര തേജസോടെ നടരാജനായവൻ. ഭാരമില്ലാതെ ജീവഗോളങ്ങളെ ത്യാഗനൂലിൽ വലിച്ചു ബന്ധിച്ചവൻ. താണിറങ്ങും കഴുകന്റെ ചുണ്ടത്തു കോകിലങ്ങളെ പാർപ്പിച്ചു പോയവൻ. ശ്വാസനിശ്വാസ താളമാഴത്തിലെ സാഗരങ്ങൾ കടഞ്ഞു കൈകൂപ്പിയോൻ. ധ്യാനവൽമീകമെന്നു മുടച്ചവൻ, രാമകാനനം തേടി നടന്നവൻ. നൂറുനൂറഗ്നിശിക്ഷയിൽ വേവുന്ന ജീവിതാഖ്യാന രേഖ മായിച്ചവൻ. മായ ഏതെന്നറിയാത്ത ദർശന പാഴ്മുളങ്കാട്ടിൽ മുള്ളേറ്റു വിങ്ങിയോൻ. 1000 ക്രൗഞ്ചമൊന്നിച്ചു കേഴുന്ന ശോകസായാന്ന മൗനത്തിൽ മുങ്ങിയോൻ. ഏതു പ്രാണന്റെ പൊക്കിൾ കൊടിയിലും കാവ്യപാഥേയമുണ്ടെന്നു പാടുവാൻ, ആയുസിന്റെ മഹാശലാകയ്ക്കുള്ളിൽ ശാപമുക്തി കൊതിച്ച ദേശാടകൻ. ഭാഷയെ ശുദ്ധി ചെയ്യും ബലിത്തീയിൽ വെന്തു ചുവന്നു ജ്വലിക്കുന്ന ലോഹദണ്ഡിനെ നാരായമാക്കുന്ന യോഗവിദ്യ പഠിച്ച പാരംഗതൻ. പാമരത്വ പടുമരക്കൊമ്പുകൾ പായ്മരങ്ങളായി മാറ്റും യജ്ഞങ്ങളിൽ പാഠശാലകൾക്കപ്പുറം പാഞ്ചാല വിധിതോറും വിയർപ്പിൽ കുളിച്ചവൻ. പാതുകം പോലുമില്ലാതെ ഭൂമിയിൽ
നോവളന്നു കൊടും കാടുകേറിയോൻ. പണനാരായി മഹാരാജനായി ഏതു മാളികപ്പടിക്കെട്ടിലും നിന്നവൻ. പൂവനായും പിടയായും അംഗത്തിൽ തൂവലായുധം മാറിയണിഞ്ഞവൻ. രാവുറങ്ങാത്ത വാൾത്തലക്കാതിലേക്കായിരം കഥയൊന്നിച്ചു ചൊല്ലിയോൻ. കാറ്റുതാവളം കൊള്ളുന്ന താഴ്വരക്കാട്ടിലെങ്ങോ ചെരാതുമായി ചെന്നവൻ. കാക്കപൂച്ചകൾക്കെല്ലാം വസിക്കുവാൻ നോക്കുകുത്തിയെ പോലെ കിടന്നവൻ. ചേക്ക പറ്റുന്നിടം സ്വയം കത്തിച്ചു ചാപ്പകുത്തി കുനിഞ്ഞു ചിരിച്ചവൻ. ആത്മഭീരുത്വമെല്ലാം ഉപേക്ഷിച്ച് സ്വാസ്ഥ്യകാമന പാമ്പിനെ ചുറ്റിയോൻ. കാടുകേറി കലമാന്റെ കൊമ്പിലെ കാളിദാസ കടക്കണ്ണു തേടിയോൻ. കാവുതോറും കടുന്തുടിച്ചത്തങ്ങൾ ഓണവില്ലിൽ പകർന്നാടി നിന്നവൻ. ഭാരതപ്പുഴയ്ക്കപ്പുറം ഇപ്പുറം പാലമില്ലാതെ കാൽനട പോയവൻ. പാതിരാപ്പുള്ളു പാടുന്ന ഗീതയ്ക്ക് പാപപുണ്യ പരിഭാഷ നൽകിയോൻ. കാറ്റിനൊപ്പം കടലിനൊപ്പം ഒരേ വേഷ്ടി ചുറ്റുന്ന വേനലായി തീർന്നവൻ. മേൽവിലാസങ്ങൾ മാറിയിട്ടും ഒരേ കാവ്യശാലയിൽ പേരൊപ്പു ചാർത്തിയോൻ. നാലുദിക്കിലും നൂലുകെട്ടിച്ചുറ്റി മോചനത്തിൻ്റെ ഭോഗച്ചിലന്തിയായി രാവിലെങ്ങോ പറന്നു കുടുങ്ങുന്ന പ്രാണിയോട് പ്രണയമുണ്ടായവൻ. ഏതുപോരിലും തോൽക്കാൻ ഒരുമ്പെട്ടു വേദനച്ചോര ഊറ്റിക്കൊടുത്തവൻ. ഏരകപ്പുല്ലിലെന്നും തലവെച്ചു തീരഭൂമിയെ കെട്ടിപ്പുണർന്നവൻ. മഞ്ഞുപോകാത്ത കാൽപ്പാടുകൾക്കകത്തേക സാക്ഷിയായി മുദ്ര പതിച്ചവൻ. ആമയായും മുയലായും ഓർമ്മയിൽ വീണുറങ്ങിയുമോടിയും തീർത്തവൻ. കാട്ടുതേൻ തുള്ളിയൂറ്റി കുടിക്കുവാൻ പാട്ടുപോലും മറന്ന പ്രേതാത്മനെ കൂട്ടിരുത്തി കരടിക്കൊടും ഗുഹ പൂട്ടിവെച്ചു പുണർന്നു പുളഞ്ഞവൻ. ആഴിയോടു കടം കൊണ്ട മുത്തിനെ പുഴിയിൽ വെച്ചു മണ്ണിട്ടു മൂടിയോൻ. പുഴിയോടു മനം നൊന്തു വാങ്ങിയതാഴിയിൽ തൂവി മിണ്ടാതെ പോയവൻ. കൂട്ടിലിട്ട കിളികളെ കൊണ്ടത്ര ചിട്ടുകൊത്തിയെടുപ്പിച്ച ഭാഗ്യവാൻ. ചാട്ടവാറു സ്വയമാഞ്ഞടിച്ചവൻ. ചീറ്റി വീണ നിണത്തിൽ കുളിച്ചവൻ. ക്ഷേത്രവാതിലിൽ ചെന്നു പാപത്തിൻ്റെ തീർത്ഥധാര ശിരസിലൊഴിച്ചവൻ. കാത്തിരുന്നവരാരെന്നു നോക്കാതെ മോക്ഷയാത്രയ്ക്കിറങ്ങിത്തിരിച്ചവൻ. സോമവേഴാമ്പലൊക്കെയും നാവിൻ്റെ വേനലാറ്റി കുടിച്ചു കേഴുന്നിടത്തേഴു രാഗങ്ങൾ ഒന്നിച്ചു മീട്ടുന്ന കാവ്യവീണയിൽ നെറ്റിമുട്ടിച്ചവൻ. സ്നേഹബന്ധങ്ങൾ അന്തരാത്മാവിലെ ഏകനായക കൈപ്പിൽ തിളയ്ക്കവേ ദൂരമറഞ്ഞുപോകും കാവ്യതാരകത്തെ പിടിക്കുവാനോടിയോൻ. നീലവാർ മുടിക്കെട്ടഴിക്കും മോഹലീലകൾക്കു മുഖാമുഖം കാണുവാൻ. മാമലകൾക്കുമപ്പുറം താഴ്വരത്തീയിലാളും കരിമ്പനയായവൻ. ഓർമ്മ പെറ്റിട്ട ചാപിള്ളകൾ പോലെ സ്മാരകാക്ഷരശിലുപേക്ഷിച്ചവൻ. നാഥനില്ലാത്ത മക്കളെ കൈവിട്ടു നാടുതോറും കരുണ പെയ്യിച്ചവൻ. ജീവജാലങ്ങളൊക്കെ നിഴൽപ്പടം മാറിയെത്തും പുലർകാലവേളയിൽ കീറിയിട്ട കടലാസു തുണ്ടിലെ കാവ്യദേവിയെ കണ്ടു കാമിച്ചവൻ. കൊട്ടകൊത്തള സ്ഥാനങ്ങൾ ഭേദിച്ച കാറ്റുചിഹ്നം വിളിക്കുന്ന സന്ധ്യയിൽ പൂട്ടിയിട്ട മഹാസത്രവാതിലിൽ കാത്തിരുന്നു മുഷിഞ്ഞു കരഞ്ഞവൻ. താമരപ്പൂവിടർത്തി
മുന്നിൽ വെച്ചു ചേറിൽ മുങ്ങിക്കുളിച്ചു കയറിയോൻ സാരസർവം ചവച്ചു തുപ്പി വെറും പാരവശ്യ പരം ജ്യോതിയായവൻ ഭാഗ്യ നിർവാണ യുക്തിയിൽ പാനപാത്രം നിറച്ച മഹാസുരൻ ദാനമോരോന്നെടുത്തു കൊടുത്തവൻ യാചനയ്ക്കു ബലിയിട്ടു നൽകിയോൻ കേസരിസ്ഥാനമുള്ള പീഠങ്ങളെ മൂഷികക്കോലമെന്നു കൽപ്പിച്ചവൻ പാർവണപ്പീലി ചൂടിച്ച വിഗ്രഹം പാഴ്ശിലാരൂപമെന്നു ജൽപ്പിച്ചവൻ കാറ്റിനൊപ്പം കരിയിലയായവൻ ചൂട്ടിനൊപ്പം ചുരങ്കേറി വന്നവൻ കാൽപ്പനിക കരിക്കിൻ്റെ ഉള്ളിലെ നാട്ടുശീലിലലിഞ്ഞു നുരഞ്ഞവൻ വേലപൂരങ്ങളൊന്നിച്ചെഴുന്നള്ളും ആദിഘോഷപുരാവൃത്ത ശംഖുകൾ ഏകശ്വാസത്തിലൂതുവാൻ അത്ഭുത പ്രാണനുള്ളിൽ നിറച്ച പ്രാപഞ്ചികൻ ആലയിൽ ധ്യാനമംഗളം ചൊല്ലിയോൻ ആദിവ്യാധികൾക്കുള്ളിൽ ചിരിച്ചവൻ ആകെ അസ്വസ്ഥരാത്രിയെ കുമ്പിട്ടു സൂര്യകുങ്കുമം പൂശിയുദിച്ചവൻ ആകെ അസ്വസ്ഥരാത്രിയെ കുമ്പിട്ടു സൂര്യകുങ്കുമം പൂശിയുദിച്ചവൻ വീണുരുണ്ടു വിലപിച്ച മണ്ണിനെ തോളിലേറ്റി തെരുവിലാടിച്ചവൻ ശ്ലോകപാണ്ഡിത്യ ഭാഷകൾ നീറ്റുന്ന ശോകപാതാള പാത കണ്ടെത്തിയോൻ അവണിക്കളം കണ്ടാൽ അതിൽ കൊച്ചുപൂവു പോലെ ഒതുങ്ങിക്കിടന്നവൻ മൂലയിൽ ക്ലാവുമൂടും വിളക്കിനായി ദീപമോരോന്നു മൂതിക്കൊളുത്തിയോൻ ആരറിഞ്ഞു കൊടിപ്പടം താഴുന്ന ശൂന്യരംഗം അമാവാസി മൂടുന്ന നേരമെത്ര അനായാസം ഓടിവന്നേതു ജീവനും കൊത്തി വിഴുങ്ങുന്നു ആരെടുക്കുമുടമസ്ഥനില്ലാതെ താഴെ വീഴുന്ന കൽക്കണ്ടമുത്തുകൾ ആരുപാറ്റിക്കൊഴിക്കും മലയാള നാദനന്മണി പൂനിലാക്കൊയ്ത്തുകൾ ജീവിതോന്മാദ തൃഷ്ണയ്ക്കു കർപ്പൂര കാവ്യദീപ്തി പകർന്ന പരാജിതൻ ഈ വഴിയെ ജയിച്ചു മടങ്ങുന്ന ശാന്തനിർവാണ യാത്രയോർക്കുന്നു ഞാൻ ഭൂതധാത്രിയെ നിനക്കു നൽകാൻ നിളാതീരസായാന്നമേതോ മുകിൽ പൊതി താഴവെച്ചു മറഞ്ഞു പോകുന്നതു കാലമല്ലാതെ മറ്റാരു കാണുവാൻ ചേതനത്തിങ്കളിപ്പോൾ രഥോത്സവ വിധി പിന്നിട്ടു താമരത്തോണിയിൽ 100 ലാവണ്യമന്ത്രം ജപിക്കുന്ന മേഘരൂപൻ അനശ്വരൻ നമ്മളിൽ ചേതനത്തിങ്കളിപ്പോൾ രഥോത്സവ വിധി പിന്നിട്ടു താമരത്തോണിയിൽ 100 ലാവണ്യമന്ത്രം ജപിക്കുന്ന മേഘരൂപൻ അനശ്വരൻ നമ്മളിൽ.